ഒമിക്രോൺ ആശങ്കയിലാണ് രാജ്യം. രാജസ്ഥാനിൽ 21 പേർക്ക് കൂടി ഒമിക്രോൺ സ്ഥിരീകരിച്ചു. 17 സംസ്ഥാനങ്ങളിലായി 450ഓളം കേസുകളാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. രോഗവ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സംസ്ഥാനങ്ങൾ രാത്രികാല കർഫ്യൂ അടക്കമുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. കോവിഡ് കേസുകൾ ഉയർന്ന വാക്സിനേഷൻ ഊർജിതമല്ലാത്ത കേരളം അടക്കമുള്ള 10 സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര സംഘം എത്തും. അലഹബാദ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൽ തിരഞ്ഞെടുപ്പ് സംഘം ഈ മാസം 28-ന് യുപിയിലേക്ക് എത്തുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജൻ നമുക്കൊപ്പം. നിതിൻ അംബുജൻ, ഒമിക്രോൺ കേസുകൾ ഓരോ സംസ്ഥാനങ്ങളിലും ഉയരുന്നത് വലിയ ആശങ്കയോടെയാണ് രാജ്യം നോക്കിക്കാണുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി കൂടുതൽ നിരീക്ഷണം വേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്? കേന്ദ്ര സംഘം എവിടേക്കൊക്കെയാണ് എത്തുക? സുജിയ, രാജ്യത്തെ കോവിഡ് കേസുകളിലും പ്രത്യേകിച്ചും ഒമിക്രോൺ കേസുകളുടെ എണ്ണം ഇപ്പോൾ അതിവേഗം ഉയരുകയാണ്. നിലവിലിപ്പോൾ 450ഓളം കേസുകളിലേക്ക് അടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ കേസുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് മഹാരാഷ്ട്രയിലാണ്. 100ലധികം കേസുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനങ്ങളുടെ സാഹചര്യമെല്ലാം തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രാലയം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നിലവിലിപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേന്ദ്ര സംഘം, അതായത് കോവിഡ് കേസുകൾ ഉയർന്ന വാക്സിനേഷൻ നിരക്ക് കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സംഘം എത്തും. അതിൽ കേരളമടക്കം 10 സംസ്ഥാനങ്ങളാണ് എത്തുന്നത്. മഹാരാഷ്ട്ര കൂടാതെ ഉത്തർപ്രദേശ്, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലും കേന്ദ്ര സംഘം എത്തുന്നുണ്ട്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശും പഞ്ചാബും. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഈ കേന്ദ്ര സംഘം എത്തിക്കൊണ്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലുള്ള പ്രതിരോധ നടപടിയായിരിക്കും സ്വീകരിക്കുക. ഏകദേശം 5 ദിവസത്തോളം ഈ കേന്ദ്ര സംഘം സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആശുപത്രികളുടെ എല്ലാം തന്നെ സൗകര്യങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് ഈ കേന്ദ്ര സംഘം കൃത്യമായി വിലയിരുത്തും. കൂടാതെ ഓക്സിജൻ ലഭ്യത കൃത്യമായി ഉണ്ടോ എന്ന് നിരീക്ഷണവും നടത്തും. എന്തായാലും വാക്സിനേഷൻ കൃത്യമായി തന്നെ നടത്തണമെന്ന നിർദ്ദേശമാണ് ഓരോ ഘട്ടത്തിലും ആരോഗ്യമന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത്. കൂടാതെ നൈറ്റ് കർഫ്യൂ അടക്കമുള്ള പ്രതിരോധ നടപടികൾ, രോഗവ്യാപനം കുറയ്ക്കാനുള്ള പ്രതിരോധ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ 6 സംസ്ഥാനങ്ങളിലാണ് നൈറ്റ് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ രാത്രികാല കർഫ്യൂ കൂടാതെ മറ്റ് നിയന്ത്രണ നടപടികൾ ഇപ്പോൾ സംസ്ഥാനങ്ങൾ സ്വീകരിച്ചു വരികയാണ്. എന്തായാലും പുതുവത്സരാഘോഷം മുന്നിൽ കണ്ടുള്ള നിയന്ത്രണ നടപടികളാണ് ഇപ്പോൾ സംസ്ഥാനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. സുജയ, ശരി, നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒമിക്രോൺ കേസുകൾ കൂടി വരുന്ന ഈ പശ്ചാത്തലത്തിൽ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ജാഗ്രത കൂട്ടാം, കരുതൽ കൈവിടാതിരിക്കാം. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.